Hello friends, welcome to channel. Goodhappenshereajay swadam ende Ajay. Appo nammal ne പരിചയപ്പെടാൻ പോകുന്ന ഒരു എന്താ പറയാ ഒരു TWS ആണ് എന്ന് ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് ആണ്. ഒരു 2000 ന്റെ താഴെ വരുന്ന ഒരു ബോട്ടിന്റെ ഒരു Airdopes 441 എന്നൊരു മോഡലാണ്. ഇതിന്റെ 441 Pro രണ്ട് മോഡൽ ഉണ്ട്. Pro മോഡലിന് നമുക്ക് പ്രൈസ് വരുമ്പോൾ ഒരു സ്പോർട്സ് എഡിഷൻ ആണ് വരുമ്പോൾ നമുക്ക് 2500 റേഞ്ചിൽ വരും. ഇപ്പോൾ ഈ മോഡലിന് വരുന്നത് 1799 രൂപയാണ്. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു രൂപ കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. വെച്ചാൽ നമ്മുടെ ഫെസ്റ്റിവൽ ആമസോൺ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനായിട്ട് റേറ്റ് കുറഞ്ഞ് കിട്ടും. മിനിമം ഒരു 200-300 രൂപ കുറയും. അപ്പോൾ നല്ലൊരു ഓപ്ഷൻ ആണ്. ശരിക്കും ഇതിൽ മൾട്ടിപ്പിൾ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ പിന്നെ ഇതിൽ IP-X7 സർട്ടിഫിക്കറ്റ് ആണ് വാട്ടർ. പിന്നെ നമുക്ക് ട്രൂ വയർലെസ് എന്താ പറയുക സ്വൈപ്പ് ആൻഡ് പെയർ ഉണ്ട്. അതുപോലെ ടച്ച് കൺട്രോൾ ഉണ്ട്. എല്ലാ ഓപ്ഷൻസും നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതിൽ 500 mAh ക്യാരി കേസ് ബാറ്ററിയാണ് വരുന്നത്. അവർ പറയുന്നത് 30 hour വരെ ബാറ്ററി ബാക്കപ്പ് ഉണ്ടെന്നാണ് പറയുന്നത്. ഈ പ്രൈസ് നമുക്കറിയാം ബോട്ട് അത്യാവശ്യം അങ്ങനെ ഒരു കുറേ പ്രൊഡക്ട്സ് തന്നെ കുറേ ഫേമസ് ആയിട്ടുണ്ട്. കുറച്ച് ചീപ്പായിട്ടും നല്ല ഒരു ക്വാളിറ്റിയിൽ വരുന്ന ഇയർഫോൺസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഫേമസ് ആയിട്ടുണ്ട്. അപ്പോൾ അവരുടെ തന്നെ ഒരു വേറൊരു TWS ആണ്. ഇവർക്ക് തന്നെ ഇഷ്ടംപോലെ TWS ഉണ്ട് കേട്ടോ. അപ്പോൾ 2000-ന്റെ റേഞ്ചിൽ വരുന്ന ഒരു നല്ലൊരു TWS ആണ്. ഇതിൽ അവർ IWP ടെക്നോളജി കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. നമുക്ക് എന്തായാലും ഡീറ്റെയിൽസ് പറയാം ബോക്സ് കാര്യം പറയുമ്പോൾ. പിന്നെ നല്ല അത്യാവശ്യം നല്ല സ്ലിം കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് എന്തായാലും ഡീറ്റെയിൽസ് പോകാം. അതിന് മുമ്പ് ചാനൽ പുതിയ സബ്സ്ക്രൈബ് ചെയ്യാൻ, അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഒക്കെ മറക്കണ്ട. ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മുടെ ഗീവ് വീഡിയോ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. 4 വീഡിയോ ഉണ്ട്. നമ്മൾ ഡിസ്ക്രിപ്ഷൻ നോക്കി കഴിഞ്ഞാൽ ഫുൾ വീഡിയോ ലിങ്ക് കിട്ടും. ലിങ്ക് കയറി ഫുൾ വീഡിയോ കാണാം. പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നമുക്ക് ജസ്റ്റ് സിമ്പിൾ സ്റ്റെപ്സ് ഉണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ നല്ലൊരു കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ലൈക്കിൻ്റെ ടാർഗറ്റ് വെച്ചാൽ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ഇൻസ്റ്റാ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. അതുപോലെ നമ്മൾ ഫേസ്ബുക്ക് പേജ് തുടങ്ങിയിട്ടുണ്ട്, അത് ഫോളോ ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മൾ ഗീവർ പറഞ്ഞ പ്രൊഡക്ട്സിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ക്യൂബോ UPS, പിന്നെ ഒരു 10-യുടെ റൂട്ടർ, പിന്നെ പൊട്ടോണസിൻ്റെ വയർലെസ് ഹെഡ്സെറ്റ്, പിന്നെ ഇൻഫിനിറ്റിയുടെ ഒരു ബ്ലൂടൂത്തിൻ്റെ എന്താ പറയുക ഒരു സ്പീക്കറാണ് കേട്ടോ. അപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ആരും മറക്കണ്ട. ജസ്റ്റ് സിമ്പിൾ സ്റ്റെപ്സുകൾ ഞാൻ പറഞ്ഞുള്ളൂ ഓൾറെഡി. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ബോട്ടിൻ്റെ Airdopes 441 ബോക്സാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണാം, ഫുൾ റാപ്പ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് എന്തായാലും നമ്മുടെ ഈ റാപ്പിംഗ് കളയണം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി നമ്മുടെ അൺബോക്സിംഗ് നൈഫ് എടുക്കാം. അപ്പോൾ ഈ നൈഫ് ഞാൻ റീസെൻ്റ്ലി നമ്മൾ ഓഫ്ലൈൻ വാങ്ങിച്ചാണ്. അപ്പോൾ ഇതേപോലത്തെ നൈഫ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി. നമ്മൾ മാക്സിമം അവൈലബിൾ ആണെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു നൈഫാണ്. നമുക്കിത് എന്താ പറയുക അങ്ങനെ മടക്കി വയ്ക്കാൻ പറ്റുന്ന ടൈപ്പാണ്. അപ്പോൾ അത് ഞാൻ എന്തായാലും കട്ട് ചെയ്യാം. നല്ല മൂർച്ചയുണ്ട്, അത് വേറെ കാര്യം. നമുക്ക് എന്തായാലും ഇവിടെ കട്ടായി. റാപ്പിംഗ് നല്ല ഹാർഡ് റാപ്പിംഗ് ആട്ടാ. ചെറിയ തിൻ പ്ലാസ്റ്റിക് പേപ്പർ അല്ല. മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാണ് ബോക്സ് വരുന്നത്. നല്ലൊരു ബോക്സാണ്. റെഡും ബ്ലാക്കും വരുന്നത്. ഇത് ബ്ലാക്ക് കളറാണ്. മുകളിൽ Airdopes 441 എഴുതിയിട്ടുണ്ട്. മുകളിൽ പിന്നെ ബോട്ടിൻ്റെ ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്വിഫ്റ്റ് കണക്ഷൻ ബ്ലൂടൂത്ത് 5 വേർഷൻ കൊടുത്തിട്ടുണ്ട്. മെയ്ഡ് ഇൻ ഇന്ത്യ കൊടുത്തിട്ടുണ്ട്. അതുപോലെ IP-X7 വാട്ടർ ആൻഡ് സോഫ്റ്റ്വെയർ സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലോഗോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബൈ ആൻ ഇന്ത്യൻ ബ്രാൻഡിന് കൊടുത്തിട്ടുണ്ട്. മുകളിലും ബോട്ട് Airdopes 441 കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് IWP ടെക്നോളജി കൊടുത്തിട്ടുണ്ട്. 500 mAh ബാറ്ററി കേസാണ്. 5x ചാർജ് അപ് ടു 30 hour വരെയാണ് ഒരു കമ്പനി പറയുന്ന ബാക്കപ്പ് വരുന്നത് കേട്ടോ. എന്നുവെച്ചാൽ ഇതിൽ 25 hour മറ്റിൽ 5 hour എക്സ്ട്രാ. പിന്നെ ഈ സൈഡിലായിട്ട് 1 touch വോയിസ് അസിസ്റ്റൻ്റ് ഉണ്ട്. അഡ്വാൻസ് കപ്പാസിറ്റീവ് ടച്ച് കൺട്രോൾ ഉണ്ട്. നല്ല കാര്യം. പിന്നെ 1790 രൂപയ്ക്ക് ഈ പ്രൈസിന് ഇതൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അതാണ് വേറെ മെയിൻ കാര്യം. പിന്നെ നമുക്ക് ഇഗ്നോമിലെ ഡിസൈൻഡ് സെക്യൂർ ഫിറ്റ് ആണ്. പ്യൂർ ഓഡിയോ പ്ലസ് 6mm ഡൈനാമിക് ഡ്രൈവറാണ് വരുന്നത്. 6mm ഡ്രൈവറാണ് വരുന്നുള്ളൂ. പക്ഷേ എന്നാലും സൗണ്ട് ഉണ്ടാകുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നോക്കി നോക്കാം. പക്ഷേ വലിയ സൗണ്ട് ഞാൻ ഇതുവരെ കുറേ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ നമ്മുടെ ഡ്രൈവർ സൈസ് വെച്ചൊരു വലിയ ഡിഫറൻസ് ഒന്നും കാണാനില്ല. ചെറിയ ഡ്രൈവറിനും അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റി ഉണ്ട്. ചിലപ്പോൾ വലിയ ഡ്രൈവറിനും സൗണ്ട് ക്വാളിറ്റി കുറവായിരിക്കും. അപ്പോൾ ഡ്രൈവറിൻ്റെ സൈസ് വെച്ച് നമുക്ക് അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഈ ചെറിയ ഡിഫറൻസിലായിട്ട് നമുക്കിപ്പോൾ ഒരു 10mm 7mm 8mm വെച്ചിട്ട് അത്രയ്ക്ക് എന്താ പറയുക ഡിഫറൻസ് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡിലായിട്ട് പാക്കേജ് കണ്ടന്റ് 1 Airdopes ഉണ്ട്. പിന്നെ 2 pair ഓഫ് അഡീഷണൽ ഇയർബഡ്സ് ഉണ്ട്. പിന്നെ Type-C കേബിൾ ഉണ്ട്. അത് നല്ല കാര്യമാണ്. പിന്നെ മാനുവൽ ഉണ്ട്, വാറണ്ടി കാർഡ് ഉണ്ട്, പിന്നെ ഒരു കാറ്റലോഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ മാർക്കറ്റഡ് ബൈ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഫാസ്റ്റ് പെയർ ഫീച്ചറിലാണ് എഴുതിയിട്ടുണ്ട്. ഫാസ്റ്റ് പെയറിൻ്റെ നമ്മുടെ ഗൂഗിളിൻ്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. ആക്റ്റീവ് ബ്ലാക്ക് ആണ്. പിന്നെ നമുക്ക് കാര്യമായിട്ട് പറയാനൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഈ സീലും കൂടി കട്ട് ചെയ്യാം. അവിടെ ഒരു എന്താ പറയുക ആംബുലൻസ് പോകുന്നുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് നേരം സൈലൻ്റായത്. നല്ല ടൈറ്റാണ്. അയ്യോ ഇവിടെ കട്ടായില്ല. ഓക്കെ
നമുക്ക് തുറക്കട്ടെ അങ്ങോട്ട്. ഓക്കെ, നല്ല ചെറിയൊരു കുട്ടി TWS ആണ് കേട്ടോ. നമുക്ക് കുറേ സ്റ്റിക്കേഴ്സൊക്കെ തന്നിട്ടുണ്ടെന്നുള്ളൊരു എന്താ ഒരു സ്റ്റിക്കർ ഉണ്ട് ഇതിൽ കേട്ടോ. ബോട്ടിൻ്റെ എന്തൊക്കെയുണ്ട് നോക്കാം നമുക്ക്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ കേബിൾ ഉണ്ടായിരിക്കും. എന്തായാലും നമുക്ക് ടൈപ്പ് സിയുടെ കേബിൾ വലിയ ആവശ്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൻ്റെ എല്ലാത്തിലൊക്കെ ടൈപ്പ് സി ആണല്ലോ. നമുക്ക് ഇയർബഡ് എക്സ്ട്രാ വരുന്നുണ്ട്. ഒരു ടൈപ്പ് സിയുടെ അത് നമ്മുടെ ഫ്ലാറ്റ് കേബിളാണ്, നല്ല കാര്യമാണ്. പിന്നെ നമുക്ക് ഓരോ വലിയ വെച്ചാൽ നമ്മുടെ എന്തൊക്കെയുണ്ട് നോക്കട്ടെ ഡോക്യുമെൻറ്റ്സ്. ഇതിൽ നമുക്കൊരു ഫാസ്റ്റ് പെയറിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ഒരു 1 year വാറണ്ടി കാർഡ് ഉണ്ട്. ബോട്ടുണ്ട്, അത് സൂപ്പർ കിങ്സിൻ്റെ പാർട്ട്ണർ ആയിട്ട് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാറ്റലോഗ് അവരുടെ കുറേ സാധനങ്ങളും അതുപോലെ മാനുവൽ സെറ്റപ്പ് ഗൈഡും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ TWSൻ്റെ കാര്യം നോക്കാം. എന്തായാലും നമുക്കിതിൽ ഫോൺ ആവശ്യം വരും. ഞാൻ ചാർജ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. നോർമലി ചെറിയ ചാർജ് ഉണ്ടാവാറുണ്ട്. മാറ്റി വയ്ക്കാം. ഇതാണ് നമ്മുടെ TWS ബോട്ടിൻ്റെ. പ്ലാസ്റ്റിക് തന്നെയാണ്, പക്ഷെ അത്ര ഹാർഡാന്ന് പറയാൻ പറ്റില്ല. ഒരു 5 watt 2 ampere ആണ് വരുന്നത്. ഇയർബഡ് ബാറ്ററി വരുന്നത് 3.7 വാട്ടാണ്, വോൾട്ടാണ്. പിന്നെ ചാർജിങ് ബോക്സിൽ വരുന്നതും സെയിം തന്നെയാണ്, 500 mAh. ഇത് 35 mAh ആണ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ലൈറ്റിംഗ് ഉണ്ട് കേട്ടോ സൈഡിൽ, നല്ലൊരു ലുക്ക് ലൈറ്റിംഗ് ഉണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്കൊരു ബ്ലൂ കളർ ലൈറ്റ് കത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ചാർജ് ചെയ്ത് നോക്കാം, നമ്മുടെ പെയർ ചെയ്ത് നോക്കാം. ഞാൻ എന്തായാലും നമ്മുടെ ഫോൺ എടുത്തിട്ടുണ്ട്. ബ്ലൂടൂത്ത് ഓണാക്കാണ്. നമുക്ക് എന്തായാലും ഇത് പുറത്തേക്ക് എടുത്ത് നോക്കാം. ഇങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ, ഒരു സ്പോർട്സ് എഡിഷൻ പോലത്തെയാണ്. പെയർ ന്യൂ ഡിവൈസ് കൊടുക്കാം. Airdopes 441 ഓൾറെഡി ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അത് പെയറിങ് കൊടുക്കാം. ഞാൻ പെയർ കൊടുക്കുകയാണ്. ഭയങ്കര നല്ല ഫാസ്റ്റ് പെയറിങ് കേട്ടോ, പെട്ടെന്ന് തന്നെ ഫെയറായി. 80% ബാറ്ററി ഉണ്ടെന്ന് കാണിക്കുന്നില്ല, അതുകൊണ്ടാണ് ബ്ലൂ ലൈറ്റ് കത്തുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് എന്തായാലും പാട്ട് കേട്ടോക്കാം. ഞാൻ നമ്മുടെ വിങ്കി മ്യൂസിക്കിൽ വെച്ചിട്ടുണ്ട് പാട്ട്. എന്തായാലും പാട്ട് നമുക്ക് ഉറക്കെ വയ്ക്കാൻ പറ്റില്ല, നമുക്ക് ഈ കമ്മ്യൂണിറ്റി കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ പാട്ട് നമുക്ക് എന്തായാലും ഉറക്കെ വയ്ക്കാൻ പറ്റില്ല. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഞാൻ രണ്ടും ഇത് എടുക്കുന്നുണ്ട് ഇപ്പോൾ കേട്ടോ. ആ ലൈറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അയ്യോ, നമ്മുടെ നെറ്റില്ല. നമുക്ക് ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത പാട്ട് തന്നെ വെച്ച് നോക്കാം. ഞാൻ പാട്ട് ഓണാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് സൗണ്ടും കൂട്ടി നോക്കാം. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ ബാസിൻ്റെ കാര്യം പറഞ്ഞുതരാം. അപ്പോൾ ബാസ് ഉള്ളവർക്ക് ഇത് നല്ല ബാസുണ്ട്. ഫസ്റ്റ് ഒരു അറ്റംപ്റ്റിൽ നമുക്ക് ബാസ് നല്ല ഫീൽ ആവുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ശരിക്കും റെക്കമെൻഡഡ് ആണ്. ഫസ്റ്റ് കേട്ടപ്പോൾ തന്നെ ശരിക്കും സത്യമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ടച്ചും കാര്യമായിട്ട് സൂപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ട്. ഞാൻ ഇപ്പോൾ എടുത്തപ്പോൾ ഓട്ടോമാറ്റിക് പോസായി. നമുക്ക് ഇവിടെ ടച്ച് ചെയ്താലും ഒരു ലൈറ്റും ഉണ്ട്, കണ്ടോ കൊള്ളാം. നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. ഇത് നമ്മുടെ സ്റ്റെമ്മ് പോലത്തെ ഇത് മോഡലല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് അങ്ങനത്തെ ടൈപ്പ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ധൈര്യമായിട്ട് വാങ്ങാവുന്നതാണ്. കണ്ടോ ചാർജിങ് നല്ല സൂപ്പറായിട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമുക്ക് ബിൽഡ് ക്വാളിറ്റി നല്ല അത്യാവശ്യം നല്ല സൂപ്പർ ബിൽഡ് ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പ്രൈസ് വെച്ച് നോക്കുമ്പോൾ നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട് സത്യം പറഞ്ഞാൽ. ഫുൾ പ്ലാസ്റ്റിക് എന്നുള്ളൊരു മോഡലുള്ളൂ. പിന്നെ നമുക്ക് ഇതിൻ്റെ കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ നോക്കി ഇതിൻ്റെ ബെസ്റ്റ് ബൈ ലിങ്ക് കിട്ടും. താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് പോയിട്ട് വാങ്ങിക്കട്ടെ. എന്തായാലും ഗ്യാരണ്ടിയാണ്, നല്ല ഡയറക്റ്റ്. എനിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വെച്ചാൽ ബാസ് ഉള്ളവർക്ക് ഇഷ്ടപ്പെടും. നല്ല ബാസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് വെച്ചുള്ളൂ, അപ്പോൾ എനിക്ക് അപ്ലിക്ക് തന്നെ നല്ല ഒരു ഇഫക്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ മാഗ്നറ്റിക് ആണ് കേട്ടോ, നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. കണ്ടോ ഒരു ക്ലിക്ക് സൗണ്ടും വരുന്നുണ്ട്. അതൊക്കെ നോക്കുമ്പോൾ നല്ല തന്നെയാണ്. നമുക്ക് എന്തായാലും വേണമെങ്കിൽ ഒന്ന് ചാർജിങ് കുത്തി നോക്കാം. എന്തായാലും അതിൽ ചാർജ് ഉണ്ട്, നമുക്ക് എന്തായാലും നോക്കി നോക്കാം. എന്തായാലും ഇതിൻ്റെ ലെങ്ത്ത് ഇത്ര ഉള്ളൂ കേട്ടോ, അത് നമ്മൾ ശ്രദ്ധിക്കണം. ചെറിയ ലെങ്ത്താണ്. അവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ കുത്തി നോക്കാം. ചാർജ് നമ്മൾ കുത്തുമ്പോൾ ഇങ്ങനൊരു ബ്ലിങ്കിങ്ങാണ് വരുന്നത്. ബ്ലൂ ബ്ലിങ്ക് ആവുന്നുണ്ട്. ഉള്ളിൽ തുറക്കുമ്പോൾ ഉള്ളിൽ കഴിഞ്ഞപ്പോൾ ഒരെണ്ണം വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ചാർജിങ് ആവുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. 80% ബാറ്ററി ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. ഈ നമ്മുടെ കേബിളുമേയും ബോട്ടിൻ്റെ ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. ടൈപ്പ് സി പോർട്ടാണ്, ടൈപ്പ് സി കേബിളും ആണ്. അപ്പോൾ എന്തായാലും നല്ല ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. താല്പര്യർക്ക് ഡയറക്റ്റ് പോയിട്ട് വാങ്ങിക്കട്ടെ. 1599 ഉള്ളൂ. അതും ഇനിയും കുറേ നമ്മുടെ ആമസോൺ ഫെസ്റ്റിവലിൽ. അപ്പോൾ നിങ്ങളൊരു TWS വാങ്ങിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റാണ്.
മിക്കതും 1500 താഴെ വരും ഈ ഫെസ്റ്റിവൽ റേഞ്ചിൽ. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് പോയിട്ട് വാങ്ങി. ഇപ്പോൾ നമുക്കൊരു ബുക്കിംഗ് ഓപ്ഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ₹1 കൊടുത്തിട്ട് ബുക്ക് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ ലിങ്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാം. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ കാണാത്തൊരു പോയി കാണുക. പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഫ്രണ്ട്സിലേക്ക് നമ്മളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ശരി ഫ്രണ്ട്സ്, ബൈ. അടുത്ത വീഡിയോ കാണാം.